ഞാൻ പിടിച്ചാലും എൻ്റെ അപ്പയ്ക്ക് ഇഷ്ടപ്പെടില്ല. നമ്മൾ ശശിയായി. ഒരു കാര്യം ചെയ്യാം, അങ്ങനെ പല പേരിലാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. അമ്മ ഒരു സ്പെഷ്യൽ സാധനമാണ് എനിക്ക് തരാൻ പോകുന്നത്. രാവിലെ തന്നെ പപ്പായ ഷേക്ക് ആട്ടോ. പപ്പായ സ്മൂത്തി ആണ്, കാരണം ഇതിനകത്ത് ഡേറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. വേണ്ട, നല്ല ടേസ്റ്റാ. എനിക്ക് ഈ പപ്പായ ഷേക്ക് അന്ന് ഉണ്ടാക്കിയതിന് ശേഷം മിക്കവാറും ഉണ്ടാക്കും. നല്ല രുചിയാ. ഞാൻ കുടിച്ചോളാം. വന്നല്ലോ. ഭയങ്കര ചൂടാ. ഇവിടെ പിടിക്കേ, ഇവിടെ ഫോൺ പിടിച്ചേക്കണ എനിക്ക് പിടിക്കാൻ കാണാൻ പറ്റുന്നില്ല. അപ്പുറത്തേക്ക് പോന്നിട്ട് പടം എടുക്കും. ഇന്ന് കഴിക്കാൻ പോണത് കൊറേ പീസ് കറി ഉണ്ടല്ലോ. ഇച്ചിരി അധികമായി പോയി. ആ ഇപ്പൊ അമ്മയാണെങ്കിൽ കാണായിരുന്നു. കൊലവിലി നടത്തും. നല്ല ചൂടാട്ടോ, ഭയങ്കര ചൂട്. അതെ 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 അതെ. ഇത് കഴിച്ചിട്ട് വേണം അടുത്ത പരിപാടിയിലേക്ക് പോകാൻ. വളരെ ബിസിയാ. അതെ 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 അല്ല, നല്ല രുചിയുണ്ട്, ഒരു പ്രത്യേക സ്വാദുണ്ട്. അപ്പൊ എന്നാണ് ഈ പണി ഒപ്പിക്കണേ? ന്യൂസ് പേപ്പർ കൊടുക്കാൻ പോവാണ് നമ്മുടെ രഞ്ജിച്ചേട്ടന. പുറത്ത് പോകുമ്പോ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ വെജിറ്റബിൾ സാധനങ്ങളൊക്കെ മേടിച്ച്, പാൽ ഉൾപ്പെടെ മേടിച്ച് പോരാ. പിന്നെ ഞാൻ എടുത്തു വെക്കണതൊന്നും തൃപ്തിയാവൂല. കറക്റ്റായിട്ട് ഇരിക്കണം. അതിനു വേണ്ടി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണതാണ്. ഇവിടെ ആവശ്യം കഴിഞ്ഞ ന്യൂസ് പേപ്പറുകള്, മാഗസിനുകള് എല്ലാം ഇതുപോലെ കൊടുക്കും. നമ്മൾ കൊടുക്കും. കാര്യം ഇവിടെ കളക്ഷൻ ആൾക്കാർ വരുമെങ്കിൽ ഞങ്ങൾ ഒരു ഷോപ്പിൽ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പൊ അത് വർഷങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ നിന്ന് പച്ചപ്പഴം സ്ഥിരം, പൂവമ്പഴം, പച്ചപ്പഴം, ഏത്തപ്പഴം എല്ലാം ആ കടയിൽ നിന്നാണ് മേടിക്കുന്നത്. നിനക്കറിയാലോ കടയിലാണ്. അതെ അതെ അതെ. അപ്പൊ ഇങ്ങനെ കെട്ടി തൂക്കി വേണം കൊടുക്കാൻ. നമ്മള് തൂക്കണോ? ഇല്ല, നമ്മള് തൂക്കൊന്നുമില്ല. അവിടെ ചെന്ന് അവര് തൂക്കും. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വലിയണതാ വെച്ചേ. ഞാൻ പിടിച്ചാലും എൻ്റെ അപ്പയ്ക്ക് ഇഷ്ടപ്പെടില്ല. ഒന്നും പറയണ്ട അല്ലേ? അതെ, ചിരിക്കാണ്ട് ചെറുതായിട്ട്. കടുങ്കട്ടായി പോയോന്നറിയില്ല. കട്ട് ചെയ്തോട്ടെ. എനിക്ക് എല്ലാം അങ്ങനെയല്ലേ? അതെല്ലാവർക്കും അറിയാലോ. അതെ, ഓക്കെ. അപ്പ പുറത്ത് സ്കൂട്ടറിലാ പോണത്, ഇരുന്നിട്ടൊക്കെ പോകുമ്പോ. അപ്പൊ ചെല്ലുമ്പോ സ്കൂട്ടറും കൊണ്ട് വരുമ്പോ ഞാൻ അവിടെ എടുത്ത് വെക്കും. എന്നിട്ട് കയറ്റിക്കൊണ്ട് പോകും. ഡ്രസ്സൊക്കെ മാറി. പിന്നെ വെജിറ്റബിള്, പാലൊക്കെ മേടിക്കാൻ എടുക്കാം. നേരത്തേക്ക് എന്റെ പാവയ്ക്ക് ഒന്ന് പിടിക്കാവോ? കയറ്റി വെക്കണ എടുക്കാം. അപ്പം ബൂസ്റ്റ് ഇല്ലെങ്കിൽ കരിക്ക് മേടിക്കണ്ട. നടത്തിയ ആഴ്ച അവള് മേടിച്ചോണ്ട് വന്നിട്ട് കരിക്ക് മേടിച്ച് ചെയ്യാന്ന്. അത് കിട്ടുമെന്ന് നോക്കി വെച്ച് മതി. ഇല്ലെങ്കിൽ മേടിക്കണ്ട കേട്ടോ. ബോൺവിറ്റോ ഉണ്ടെങ്കിൽ അത് മേടിച്ചോ. ബൂസ്റ്റോ ബോൺവിറ്റോ ഏതെങ്കിലും. ഇല്ലെങ്കിൽ കരിക്ക് കൊണ്ടുവരണ്ട, വെറുതെ കാശ് കളയണ്ടല്ലോ. ബൂസ്റ്റോ ബോൺവിറ്റോ ഏതെങ്കിലും ആണ് അതിൽ ചേർക്കേണ്ടത്. പേപ്പർ വെച്ച് കൊടുക്കുക. പോവാണ് അപ്പ ഷോപ്പിൽ. വെജിറ്റബിൾ പല പരിപാടിയുണ്ട്. അതെ, ഇത് കണ്ടല്ലോ എന്തിനുള്ള പുറപ്പാടാന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. ഞാൻ ഈ കത്തിയും കൊണ്ടൊന്നും കുത്തി
ഈ കത്തി ചിലപ്പോൾ പോകും. ഞാനൊരു കാര്യം ചെയ്യാം. കത്തിയൊക്കെ പോയാൽ പണിയാവും കേട്ടോ. പോയാൽ പ്രശ്നം. മോനെ ഇച്ചിരി ഒന്ന് നീക്കി ചിലപ്പോൾ എന്റെ മുഖത്തേക്ക് വെക്കാറും വെള്ളം തെറിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇച്ചിരി മൂത്ത് ആണോ എന്നൊരു ഡൗട്ട്. ഇനി കത്തി ഇങ്ങോട്ട് തുളയ്ക്കാം. ഇനി കുഴപ്പമില്ല. നമ്മളൊരു സമ്മർ സ്പെഷ്യൽ ഡ്രിങ്ക് ആണ് ഇന്ന് ഇവിടെ ചെയ്യാൻ പോണത്. സമ്മർ ആയതുകൊണ്ട് സ്പെഷ്യൽ ഡ്രിങ്കുകൾ വീക്കെൻഡിൽ ഇനി പ്രതീക്ഷിക്കാൻ കേട്ടോ. ഏതെങ്കിലും ഒക്കെ വെറൈറ്റി ഡ്രിങ്കുകൾ അല്ലേ, ഏതെങ്കിലും ഒക്കെ. പിന്നല്ല, ഭയങ്കര കൊടും ചൂടല്ലേ, ശരീരം ഒന്ന് തണുക്കട്ടെ. ശരീരവും മനസ്സും. മനസ്സ് ഓൾറെഡി തണുത്ത് റിലാക്സ് ചെയ്തായിരിക്കണം. എനിക്ക് ചൂടാ എന്നാന്നറിയാമോ, ചൂടത്തന്ന് ഇപ്പൊ എഴുന്നേറ്റ് വന്നതാ. 3 മണി ആയോളൂ. ഇപ്പൊ നല്ല ചൂടാ ഞങ്ങൾക്കൊക്കെ. നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ഒക്കെ മഴ കിട്ടിയോ? അതെ, ഇവിടെ മഴ കിട്ടിയില്ല കേട്ടോ. ഇത് എറണാകുളമാണ്, തീരെ മഴ കിട്ടിയില്ല. തീരെയില്ല, പൊടിഞ്ഞു പോണോണ്ട് ചൂട് കൂടുതലും. എറണാകുളം സിറ്റിയിൽ പെയ്തു, നമ്മുടെ സിറ്റി അല്ലാത്ത ഇവിടെ ഒട്ടും പെയ്തിട്ടില്ല. സിറ്റിയിൽ പെയ്തു കുറച്ചു ദിവസമൊക്കെ. ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, തൊള്ളക്കട വീഴൂ. വലുതാക്കാതെ നല്ല വെട്ടുകത്തി പോയിരിക്കുക. അല്ല, മറ്റേ വെട്ടുകത്തി എടുത്താൽ ഇച്ചിരി ശരിയാവൂല, അതുകൊണ്ട് വളഞ്ഞിരിക്കണോണ്ടതാ. ഇത്രയും വെള്ളമാണ് അത്രയും നേരം ഇരുന്നിട്ട് കിട്ടിയത് കേട്ടോ. ഇതെനിക്ക് കുടിക്കാനുള്ളതില്ല. അതൊന്ന് ഫിൽറ്റർ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ കൊന്ത് വീണിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ചേച്ചേ നടുവേ അങ്ങ് പൊട്ടിക്കാം. ഇച്ചിരി മാറി കയറാൻ നല്ല. ഓ, കയ്യ സൂക്ഷിക്കണം കേട്ടോ. പൊട്ടൂല അത്. കൈ സൂക്ഷിച്ചില്ലെങ്കിൽ പണിയാവേ. പൊട്ടിക്കഴിഞ്ഞിട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ ക്യാമറയിലേക്ക് മുട്ടയിലേക്ക് പേടിയാ. ഇനി കുഴപ്പമില്ല, ഒന്നിങ്ങനെ പൊളിഞ്ഞു കിട്ടാണ്. ഞാൻ സാധാരണ കോടാലിയും കൊണ്ടാ പൊട്ടിക്കാറ്. ഓ, ഇത് തേങ്ങയാണല്ലോ. തേങ്ങപ്പാകായല്ലോ ചേ. കരിക്ക് ബൂസ്റ്റർ എടുത്ത നമ്മൾ ശശിയായി. ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെയ്യാം. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് കൂടിപ്പോയി. അപ്പൊ കരിക്ക് ബൂസ്റ്റ് ഷേക്ക് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിരുന്ന ഞങ്ങൾ ശശിയായിരിക്കുകയാണ്. കാരണം കരിക്കിന്റെ പാകം നിങ്ങൾ കണ്ടല്ലോ, കരിക്കാണ് എന്ന് വിചാരിച്ചതാണ്. പക്ഷെ അത് തേങ്ങയുടെ പാകമായിപ്പോയി. തേങ്ങ വെച്ചിട്ട് നമ്മള് ഷേക്ക് നമുക്ക് അടിക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് തേങ്ങ എന്തായാലും നല്ല ഹാർഡല്ലേ, പിന്നെ അത് വെച്ചിട്ട് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ളൊരു ടാസ്ക് അല്ല. അത് മാത്രമല്ല അതിന് ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ടേസ്റ്റ് ഇല്ലാതെ വെറുതെ നമ്മളത് ചെയ്തിട്ടും കാര്യമില്ല. ശരിക്കും അതിന് നല്ല ഇളവനായിട്ടുള്ള കരിക്ക് വേണം കരിക്ക് ബൂസ്റ്റ് ഷേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നമുക്കിനി അടുത്ത മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്ക് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് നമുക്ക് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നല്ല തണുപ്പൊന്നുമില്ല. വേണ്ട, തണുപ്പൊന്നും വേണ്ട. നല്ല ടേസ്റ്റിയാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഈ വെള്ളത്തിന് നല്ല രുചിയുണ്ട്, മൂത്ത ടേസ്റ്റ് ഉണ്ട്. ഇത് മാങ്ങ പറിക്കുന്നതല്ല കേട്ടോ. ആ തോട്ടിയുടെ അറ്റത്തൊരു അരിവാളുണ്ട്, ഒരു കുഞ്ഞരിവാള്. അത് വെച്ചിട്ട് ഇത്തിക്കണ്ണി വലിച്ച് താഴെ ഇടണം കേട്ടോ. ഇത്തിക്കണ്ണിയാണ് ഈ മാവിനെ നശിപ്പിക്കുന്നത്. അഞ്ചു മണിയായിട്ടോ. 5 മണിയില് കിച്ചണിലെ അവസ്ഥകളാണ് നിങ്ങൾ കാണുന്നത്. പുറത്ത് ഇടി കുടുങ്ങുന്നുണ്ട്, മഴ പെയ്യാനുള്ള പരിപാടിയാണ്. അതെ, ഒരു കറി സ്പെഷ്യൽ അമ്മ ഉണ്ടാക്കാൻ പോവാണ്. അത് കൂടാതെ ഇവിടെ ഇരിക്കുന്ന ഒരു സാധനം ഞങ്ങളെ കാണിച്ചു തരാം. ഞാനല്ല, അപ്പയെടുത്ത്. ഇത് നമ്മുടെ നെയ്യടയാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള നെയ്യടയാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഇത്. ഇതിന്റെ റെസിപ്പി വീഡിയോ വരുന്നുണ്ട്. നല്ല രുചി. പഴം ചേർത്തിട്ടുള്ള നെയ്യട. ഉണ്ണിയപ്പച്ചട്ടിയില്ലേ നമ്മുടെ, അതിനകത്ത് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഇത് അമ്മ കുഴച്ച വെച്ചിട്ടുള്ളൊരു കറിക്കുള്ള പ്രിപ്പറേഷനാണ്.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പുഴ ഇരിക്കുന്നു, പൂവനാണ്. മഴയായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഷൂട്ട് ചെയ്യാൻ ഇനി നിവൃത്തിയില്ല. മഴ പെയ്ത് തുടങ്ങി, പക്ഷെ ശക്തിയായ മഴയൊന്നുമില്ല. ഇപ്പൊ വൈകുന്നേരത്തേക്കുള്ള കറിയിലുള്ള പ്രിപ്പറേഷൻ ആണ്. നേരത്തെ കണ്ടില്ലേ കോവയ്ക്ക, ചെമ്മീനില്ലാത്ത ചെമ്മീനും കോവയ്ക്കയും. അതാണ് അമ്മ അതാണ് അമ്മ ഇപ്പൊ റെഡി ആക്കണത്. റെസിപ്പിയൊക്കെ വഴിയെ കാണാട്ടോ. നോയമ്പ് കറി തന്നെ. അതെ, ഉപ്പേരി. തൃശ്ശൂരുകാർ ഇതിന് ഉപ്പേരി എന്ന് പറയും, നമ്മളിതിന് മെഴുക്ക് പുരട്ടി എന്ന് പറയും, ഒലർത്തെന്ന് പറയും. പല പേരിലാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് കാണിച്ചേ. ചെമ്മീനില്ലാത്ത ചെമ്മീനും കറിക്കും അടിപൊളി കറി കേട്ടോ. റെസിപ്പിയൊക്കെ വരണുണ്ടേ. ഭയങ്കര സിമ്പിളാ, 10 മിനിറ്റേ ഉള്ളൂ. വേവേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഈസി ഉണ്ടാക്കാൻ. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് പഴം ഇരിപ്പുണ്ട്, ബോറോസിന്റെ ഒരു പാത്രം ഇരിപ്പുണ്ട്. മൈക്രോവേവ് മേടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണ്ടേ. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടെന്ന് വെച്ചാൽ കറി ചൂടാക്കലാണ് പതിവ്. അതെ, പിന്നെ നമ്മള് വേറെ ഒന്നും തന്നെ കുക്കിംഗ് ഒന്നും ചെയ്തില്ല. പക്ഷെ ഡെയിലി കറി ചൂടാക്കലുണ്ട്, ബ്രെഡ് ചൂടാക്കും, അങ്ങനെയൊക്കെയുള്ള പരിപാടിയെ ചെയ്യാറ്. അപ്പൊ നമുക്ക് ഒരു പെടല ഏത്തപ്പഴം പ്രീതിയാൻ്റെ അവിടെ കൊല ഒടിഞ്ഞു എന്നും പറഞ്ഞ് അപ്പനെ വിളിച്ച് നിർബന്ധമായിട്ട് എടുത്തോണ്ട് പോകണമെന്നും പറഞ്ഞ് നിർബന്ധമായിട്ട് വിളിച്ചു പറഞ്ഞു. അപ്പൊ ശരിക്കും പകുതി മൂപ്പായ കൊലയാണ്. അതിന്റെ മുഴുപ്പ് കണ്ടോ കായുടെ, നല്ല സൂപ്പർ കായാണ്. അപ്പൊ പഴുത്ത ഇരിക്കുന്ന ഒരു പെടലേ ഉണ്ട് കേട്ടോ. ഞാനിപ്പോ 2 എടുത്ത് ഇങ്ങനെ ജസ്റ്റ് കാണിച്ചത്. ഒരെണ്ണം ഞാനിവിടെ തൊണ്ടും കളഞ്ഞു വെച്ചു. അപ്പൊ ഇത് നമുക്ക് മൈക്രോവേവിലൊന്ന് ചൂടണം എന്ന് വേണമെങ്കിൽ ചൂടണം എന്ന് പറയാം, പുഴുങ്ങണമെങ്കിൽ വേണമെങ്കിൽ പുഴുങ്ങണം എന്ന പേര് പറയണമെങ്കിൽ അങ്ങനെയും പറയാം. അത് നമുക്കൊന്ന് ചെയ്യാനായിട്ട് ഞാൻ ചെറുതോരനെടുത്ത് തൊലി പൊടിച്ചു. തൊലി എടുത്ത് മാറ്റി വെച്ച് ഞാൻ ചെയ്യണേ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ഹോൾസ് ഇടും. അത് എന്തിനാന്ന് വെച്ചാൽ വേവ് കയറാനാ. ചിലരെങ്ങനെയാന്ന് ഇങ്ങനെ വരയാറുണ്ട്. എനിക്ക് വരയണത് അത്ര താല്പര്യം ഇല്ല. പണ്ട് പഴയ മൈക്രോവേവിൽ നമ്മളിത് പുഴുങ്ങുമ്പോ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോ ശരിക്കും ഹോൾസാ ഇടാറ്. അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തേക്ക് വേവ് കയറാൻ വേണ്ടി. അപ്പൊ അവിടെ ഇവിടെ ആയിക്കട്ടെ, ഇന്ന സ്ഥാനമൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ രീതിക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം അല്ലേ. അല്ല ഇച്ചിരി ഇരുന്നോട്ടെ. ശരിക്കും പഴുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഹോൾസ് ഇട്ടത്. മതി. ഇനി നമുക്ക് പ്ലേറ്റിൽ ഇതിൽ വെച്ചേച്ച് ബൗളിൽ വെച്ചേച്ച് നമുക്ക് പുഴുങ്ങാനായിട്ട് വെക്കാം. ഇത് കറക്റ്റ് കേറിക്കോളൂ അല്ലേ? കറക്റ്റ് അളവാ. ആദ്യം ഞാൻ ഓർത്തേ 2ആയിട്ട് കട്ട് ചെയ്യാന്ന്. പിന്നെ ഞാൻ നോക്കിയപ്പോ ഇത് കറക്റ്റ്. ഇത് ഈ വലുതെടുക്കുവാണെങ്കിൽ കട്ട് ചെയ്യേണ്ടി വരും. പിന്നെ ഇത് ഫുൾ ആയിട്ട് അങ്ങ് വെച്ച് നമുക്ക് പുഴുങ്ങാം. എന്റെ കൂടെ പോരെ. വാ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. എല്ലാരും ചോദിച്ചു മൈക്രോവേവില് പാചകം ചെയ്യണത് കണ്ടില്ല എന്ന് പറഞ്ഞു. കണ്ടോളൂ. വെക്കുന്നു, അടയ്ക്കുന്നു. എനിക്ക് കണ്ണാടി വെക്കണമെന്ന് തോന്നണം. ഞാനിത് പൊടി വീഴാതെ ഈ തുണി അവിടെ ഇട്ടേക്കണതാട്ടോ. അതവിടെ കിടന്നോട്ടെ. അല്ലാതെ മാറ്റിയേക്കാം. ഞാനിവിടെ ഇരുന്ന് കണ്ണാടി വെക്കണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് പ്രശ്നം. മൈക്രോവേവ് ഓപ്ഷൻ കണ്ടു. വരട്ടെ. എത്ര മിനിറ്റാ വെക്കണേ? നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യുവാണ്. അല്ല സ്റ്റാർട്ടല്ല, 20 സെക്കൻഡ് 30 സെക്കൻഡ് ഒറ്റയടിക്ക് ഇവിടെ എങ്ങാണ്ടുണ്ടല്ലോ. അതെ, ഇതിൽ ഞെക്കിയാൽ മതി. അപ്പൊ ഒറ്റയടിക്ക് 30 സെക്കൻഡ് ആകും. ഇപ്പൊ ഏതായാലും ഇങ്ങനെ ചെയ്തു പോയി. 1 മിനിറ്റ് ആദ്യം വെക്കാം. 1 മിനിറ്റ് കൊണ്ട് ആകൂല, എങ്കിലും നമുക്ക് എന്നിട്ട് ഓഫ് ചെയ്തേച്ച് വീണ്ടും ചെയ്യാം കേട്ടോ. അപ്പൊ ഓൺ ചെയ്യട്ടെ. ആയി കഴിഞ്ഞു. എങ്ങനെയാണെങ്കിലും ഇച്ചിരി പഴുപ്പ് കുറവുള്ളത് കൊണ്ട് 2 മിനിറ്റ് എന്തായാലും വേണം ഇതിന് കേട്ടോ. ഇത് ശരിക്കും ഇങ്ങനെ ചെയ്തേച്ച് ഇതിന്റെ അകം അപ്പ എപ്പോഴും പറയും ബട്ടറും സ്വല്പം ഷുഗറും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പൊ ഞാൻ പറയേ ബട്ടറും ഷുഗറും ഒന്നും അധികം ആഡ് ചെയ്യണ്ട. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവിയായി. ഏത്തപ്പഴം തന്നെ ഹെവി അല്ലേ. ഇത് ശരിക്കും നല്ല പഴാട്ടോ, നല്ല സൂപ്പർ സാധനം. മണമൊക്കെ വന്നുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നോക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഒന്ന് തുറന്നു നോക്കാം കേട്ടോ. ഒന്നും ആയിട്ടില്ല. പതുപതുന്നായി. പക്ഷെ 1 മിനിറ്റോടെ വെക്കാം. 1 മിനിറ്റോടെ ഇരിക്കട്ടെ, എന്നിട്ട് നോക്കാം. ഇതിങ്ങോട്ട് മതിയാവും. ശരിക്കും ഇതിങ്ങനെ വെച്ചിട്ടില്ലേ, ഈ സമയം കഴിഞ്ഞ് കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ
ഇതിൽ തന്നെ ഇരുന്ന് കേക്കൊക്കെ ഇരിക്കും പോലെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ തന്നെ ഇരുന്ന് ആ ചൂട് കൊണ്ട് കുറച്ചുകൂടെ വേവൂന്നാ പറയണേ. ഞാൻ പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി പറഞ്ഞു തരാൻ നല്ല ഐഡിയ ഇല്ല. അങ്ങനെ ആ ഹീറ്റ് ശരിക്കും ശരിയായിരിക്കും, അത് വേവുമായിരിക്കും അതില്. പക്ഷെ അതിനെനിക്ക് പറഞ്ഞു തരാൻ അത്രയ്ക്ക് അറിയില്ല. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് പറയണില്ല കേട്ടോ അതിനെപ്പറ്റി. ഞങ്ങൾ ഏതായാലും ഇത് കഴിയുമ്പോൾ ഇത് തുറന്ന് നോക്കും. എന്നിട്ട് വേണമെങ്കിൽ അടച്ചേച്ച് അവിടെ തന്നെ ഇരുന്നോട്ടെ. ഓഫ് ചെയ്തായിരുന്നു. തുറന്നു നോക്കട്ടെ. നോക്കിയേ. ഓ ധാരാളം. മതിയോ? മതി മതി മതി. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് ഓഫ് ചെയ്തിട്ട് ഇച്ചിരി നേരം ഇരിക്കട്ടെ. അപ്പൊ അതിലിരിക്കണ്ട. സ്വിച്ച് ഓഫ് ചെയ്യുക കേട്ടോ. ഇച്ചിരി നേരം ഇരിക്കുമ്പോ എന്നിട്ട് നമുക്ക് എടുക്കാം. ഞാനൊന്ന് എഴുന്നേക്കട്ടെ. അയ്യോ. ഇപ്പൊ ഞങ്ങള് 1 മിനിറ്റ് ഇതില് ഓഫ് ചെയ്തതിന് ശേഷം വെച്ചിരുന്നു. 1 മിനിറ്റ്. അതിനുശേഷം നമ്മൾ എടുക്കാൻ പോവാട്ടോ. നമുക്ക് ഇനി എടുക്കാം ഏതായാലും. എന്തിട്ടുണ്ട് ഇത് വെച്ചിട്ട് അതിന്റെ മുകളിൽ വെച്ചോ. നീ അതിന്റെ മുകളിൽ വെച്ചോ. എല്ലാം അങ്ങോട്ട് കൊണ്ടേ കാണിക്കാം. തൊട്ട് നോക്കിയേ. തൊട്ട് നോക്കാനില്ല. കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്ത് സെന്റർ കട്ട് ചെയ്ത് കാണിക്കാം. അല്ല അപ്പൊ കാണിക്കാം വേവിന്റെ ഇത്. പിന്നെ പഴുപ്പിച്ചിരി കുറവുണ്ടായിരുന്ന നാളത്തേക്ക് ആണെങ്കിൽ ശരിക്കായനെ. നാളെ ടൈം ഇല്ല. തട്ടല്ലേ. മഴ വരുവാണെങ്കിൽ അമ്മ രക്ഷപ്പെട്ടു ഞാൻ പറഞ്ഞതാ. ഫാനും ഓൺ ചെയ്തേരം മോനെ. ഏതായാലും ഫാൻ ഓൺ ചെയ്യാതെ അമ്മയ്ക്ക് ഇവിടെ നിക്കാൻ പറ്റില്ല. എനിക്കും നിക്കാൻ പറ്റൂല. ആർക്കും പറ്റൂല. ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഈ പ്ലേറ്റിലേക്ക് വെക്കാം. എന്നിട്ട് കട്ട് ചെയ്യാം. വെച്ചോ. എങ്ങനെ വേണേലും ചെയ്തോ. 1 പീസ് അപ്പയ്ക്ക്, 1 പീസ് എനിക്ക് 1 പീസ് മതി കേട്ടോ. അപ്പടി കഴിച്ചോളം പറയണം. ടെക്സ്ചർ കാണിക്കാം. ഈ മൈക്രോവേവിൽ പഴം ചുട്ട് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ ആവിയിലൊക്കെ അപ്പച്ചമ്പിൽ പഴം പുഴുങ്ങിയെടുക്കുമ്പോൾ അപ്പച്ചമ്പിൽ വെള്ളം ഒഴിച്ചിട്ടാണല്ലോ നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്. അങ്ങനെ പുഴുങ്ങിയെടുക്കുമ്പോഴത്തേനും അതിലൊരു വാട്ടർ കണ്ടൻറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റിനൊരു ചെറിയ ഡിഫറൻസ് വരും. പക്ഷേ മൈക്രോവേവിൽ എന്ന് പറയുമ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടല്ല അതിനകത്ത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ആ പഴത്തിൻ്റെ ആ തനതായ രുചി നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. എനിക്ക് തോന്നിയൊരു പ്രത്യേകത കേട്ടോ. അപ്പ കഴിക്കണത് തേനൊക്കെ ഡ്രിപ്പ് ചെയ്തിട്ടാട്ടോ. ഇതെന്റെ എങ്ങനെയുണ്ട്? പഴം ഇച്ചിരി പഴുക്കാനുണ്ട്. നല്ല അന്തരീക്ഷമാണ്. കാറ്റ് വീശുന്നുണ്ട്. മഴ പെയ്തു തുടങ്ങി. അപ്പോൾ നല്ല കൂളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിലേക്ക് മാറി. ആ സമയത്താണ് നല്ല ചൂടുള്ള പഴം ചുട്ടത് ഞാൻ കഴിക്കാൻ പോകുന്നത്. ഞാനൊരു പീസ് എടുക്കുകയാണ്. എടുക്കുന്നു. നല്ല ചൂടാ. നല്ല ചുട്ട ടേസ്റ്റാണ് ഇതിനുള്ളത്. പഴം ചുട്ടത് കഴിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയാം. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് വെരി കൺവീനിയൻറ്റ്. വേറെ എന്തെങ്കിലും പണികൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു 2 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് മൈക്രോവേവിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആയി കിട്ടും. അതെ, അതാണ് ഇതിൻ്റെ പ്രധാന ഗുണം. അപ്പോൾ ഗ്യാസിലൊക്കെ 2 ഗ്യാസ് അല്ലെങ്കിൽ 3 അടുപ്പും നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പാചകം ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്രോവേവിൽ ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇറ്റ്സ് വെരി വെരി കൺവീനിയൻറ്റ്. അപ്പം അതാണ് എനിക്ക് തോന്നിയ ഒരു ഡിഫറൻസ്. ടേസ്റ്റും ഉണ്ട്. അപ്പോൾ പഴം ചുട്ടത് എന്ന് തന്നെ പറയാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കനലൊന്നും വേണ്ട, ഇല്ലാതെ തന്നെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതാണ് സംഭവം. ഇനി ഇത് കഴിക്കട്ടെ. കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകണം. മഴ പെയ്യുന്നുണ്ട്. അപ്പം മഴയുടെ കുറച്ച് വീഡിയോസ് എടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴ വീഡിയോസ് എടുക്കുന്നത്. പക്ഷെ ഇപ്പം ശക്തിയായി പെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, രാത്രിയായി. ഇന്ന് പോവാണോ? സമയം ഇപ്പം എത്രയായി? 10:30 ആയിട്ടോ.
10:45 ഇനി പോവാണ്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് കുറേ വീഡിയോ ഷൂട്ട് ചെയ്തു. ഇന്ന് എന്തൊക്കെയാ നമ്മൾ ഷൂട്ട് ചെയ്തേ? ഓർമ്മയില്ലേ? നെയ്യട, പിന്നെ മൈക്രോവേവിൽ ചുട്ടു, പിന്നെ കോവയ്ക്ക കറി, പിന്നെ ഏതാണ്ട് ഒരു ചാറ് കറി. അത് ഇന്നലെ ആയിരുന്നല്ലേ? ഷെയ്ക്കും ഇന്നലെ. 3 കൂട്ടം ചെയ്തു. ധാരാളം മതിയല്ലോ. ഇന്നലെ 2 നമ്മൾ ചെയ്തു. അമ്മയ്ക്ക് ഉറക്കം വന്ന് തുടങ്ങി. അപ്പൊ എല്ലാരോടും ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞോ. അതെ, കിടക്കാൻ. അപ്പൊ ശരി, ബൈ ബൈ. സീ യു. ഇംഗ്ലീഷ് പറഞ്ഞാൽ ചിലപ്പോ